ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്പയുടെ പുതിയ മോഡലായ BS4 എഞ്ചിനിൽ വരുന്ന ആപ്പയുടെ എക്സ്ട്രാ LDX എക്സ്ട്രാ LDX 5.5 ഫീറ്റ് 5.5 അടിയുടെ ഫുൾ റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് എക്സ്ട്രാ LDX ക്ലാസിക് ആയതുകൊണ്ട് പഴയ ലുക്ക് കൊണ്ടുവരാനായിട്ട് അവർ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പഴയ നമ്മളെ BS4 മോഡലിലുള്ള എക്സ്ട്രാ LDXൻ്റെ ഫ്രണ്ടേജ് എങ്ങനെ കൊണ്ടുവരണം അതുപോലെയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ബോഡിയൊക്കെ പുതിയ BS6 വന്നതിൻ്റെ അതിൻ്റെ അതേ ബോഡിയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. 5.5 അടി തന്നെയാണ് നമുക്ക് പെട്ടി കാര്യങ്ങളൊക്കെ വരുന്നത്. 5 അടിയിലും 5.5 അടിയിലും അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ 5.5 അടി മാത്രമേ വന്നിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ ക്യാബിൻ സൈഡ് നോക്കുമ്പോൾ കുറച്ചുകൂടി ഹൈറ്റ് കൂടുതലുള്ള പോലെയാണ് ക്യാബിൻ സൈഡ് വരുന്നത്. നമുക്ക് ഡോറ് തുറന്ന് നോക്കും, ഉള്ളിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്കറിയാം ഹൈറ്റ് കുറച്ചുകൂടി കൂട്ടിയിരിക്കുമെന്നാണ് പറയുന്നത്. നമുക്കത് നോക്കാം. പിന്നെ ഓവറോൾ ഡിസൈൻ നമുക്ക് നോക്കുമ്പോൾ ആപ്പയുടെ പഴയ അതേപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ചുകൂടി കൂടുതലാണ് ഇപ്പോൾ വരുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്യാബിൻ്റെ ഉള്ളിൽ നോക്കുന്ന സമയത്ത് കാണാം ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻസൊക്കെ നമുക്ക് പുതിയ മോഡലിൽ വരുന്ന അതേ ഡാഷ്ബോർഡ് ഡിസൈനൊക്കെയാണ്. പിന്നെ സീറ്റിൻ്റെ നോക്കുന്ന സമയത്ത് ഒരാൾക്ക് കറക്റ്റായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റാണ്. പക്ഷേ അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് സീറ്റ് ലെങ്ത് കൂട്ടുവാണെങ്കിൽ ലെങ്ത് കൂട്ടിയിട്ട് നമുക്ക് ചെയ്യാം. അതിന് സ്പേസ് ഉണ്ട്. ക്ലസ്റ്റർ ഡിസൈൻ ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടില്ല. PS6ൻ്റെ അതേ ക്ലസ്റ്റർ ഡിസൈനാണ്. പിന്നെ ഓവറോൾ നോക്കുന്ന സമയത്ത് നമുക്ക് റിവേഴ്സ് ഗിയറിൻ്റെ ഇവിടെ വരുന്നത് കാണാം. അതുപോലെ തന്നെ ഡീകംപ്രഷൻ ലിവർ ഉണ്ട്. പിന്നെ ഓഫ് ലിവർ ഉണ്ട്. സ്റ്റോപ്പ് ലിവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പഴയ അതേ ഫോർമാറ്റിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ 4 ഫോർവേഡ് ഒരു റിവേഴ്സോട് കൂടിയിട്ടാണ് വരുന്നത്. നമ്മൾ പുതിയ BS6 വരുന്ന സമയത്ത് 5 ഫോർവേഡ് റിവേഴ്സും ആയിരുന്നു. പിന്നെ ഓവറോൾ ഡാഷ്ബോർഡും അതേ BS6ൻ്റെ അതേ ഡിസൈനാണ് വരുന്നത്. പിന്നെ ക്ലച്ച് എല്ലാം കേബിളാണ്. ആക്സിലേറ്റർ അതുപോലെ കേബിളിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇൻഡിക്കേറ്ററും ഇവിടുത്തെ ഡിസൈൻ നോക്കുമ്പോൾ സെൽഫ് സ്റ്റാർട്ടാണ് വരുന്നത്. നമുക്ക് ഡീകംപ്രഷൻ പിടിച്ച് സെൽഫിലാണ് നമുക്ക് സ്റ്റാർട്ട് വരുന്നത്, കീലല്ല. അതുപോലെ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് മുകളിലേക്ക് ആക്കിയിട്ടുണ്ട്. BS4 താഴെയായിരുന്നു, അത് മുകളിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓവറോൾ ക്ലസ്റ്ററിൽ കുറച്ച് ഇൻഡിക്കേഷൻസ് ഉണ്ട്. അതിന് നമ്മളൊരു പ്രത്യേക വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നോക്കാം നമ്മൾ എന്തൊക്കെയാണ് ഇൻഡിക്കേഷൻസ് വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് കാണാം. ഇനി നമുക്ക് എൻജിൻ റൂം ഒന്ന് തുറന്ന് നോക്കാം. എൻജിൻ എങ്ങനെയാണ്, എന്തൊക്കെ ഡിസ്റ്റൻസിൽ മാറ്റങ്ങളാണെന്ന് നമുക്ക് നോക്കാം. നമ്മളെ എൻജിൻ റൂം തുറക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആദ്യം കാണുമ്പോൾ നമുക്ക് പഴയ അതേ BS4 എൻജിൻ്റെ അതേ ലുക്ക് തന്നെയാണ്. നമുക്ക് ഗ്രീവ്സിൻ്റെ ഇറ്റാലിയൻ മേക്ക് ഗ്രീവ്സ് എൻജിൻ തന്നെയാണ് നമുക്കിതിൽ വരുന്നത്. ഗ്രീവ്സിൻ്റെ പഴയ അതേ എൻജിനായതുകൊണ്ട് നമുക്ക് പുറത്ത് സർവീസ് ചെയ്യുകയാണെങ്കിലോ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ പെട്ടെന്ന് എന്തെങ്കിലും ചേഞ്ച് ചെയ്യുകയാണെങ്കിലോ നമുക്ക് പെട്ടെന്ന് സർവീസ് സെൻറ്ററിനെ ഇവരെ തന്നെ ആശ്രയിക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ലോക്കലായിട്ടുള്ള മെക്കാനിക്സ് അതേപോലെ ഗ്യാരേജ് ഓണേഴ്സൊക്കെ ഉണ്ടാവും. അവർ നമുക്ക് പരിചയമുള്ളവരെ നമുക്ക് സർവീസ് ചെയ്യുക. പഴയ അതേ ഗ്രീവ്സിൻ്റെ അതേ എൻജിനാണ്. വലിയ ചേഞ്ചസ് കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്, അത് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നുണ്ട്. നമുക്ക് ഓവറോൾ ഡിസൈൻ നോക്കുമ്പോൾ ഗ്രീവ്സിൻ്റെ അതേ പഴയ എൻജിൻ തന്നെയാണ് വരുന്നത്. നമുക്കിനി എൻജിൻ്റെ ബാക്ക് സൈഡ് കൂടി ഒന്ന് നോക്കാം. ബാക്ക് സൈഡ് താഴെ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് കയറിയിട്ട് വലിച്ച് പുള്ളി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് എമർജൻസി സിറ്റുവേഷൻസിൽ നമുക്ക് കയറിയിട്ട് വലിച്ച് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ബാറ്ററി ഡൗൺ ആണെങ്കിലോ എന്തെങ്കിലും എമർജൻസി ആണെങ്കിലോ നമുക്ക് ഇത് വലിച്ച് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എൻജിൻ കവർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി എൻജിൻ കവേർഡാണ് വരുന്നത്. പിന്നെ അതുപോലെ വീലിൻ്റെ ഡിസൈനിലെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. വീലിൻ്റെ ഒരു കർവ് ഡിസൈൻ പഴയ അതേ കർവ് ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ചരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തിനങ്ങനെ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് വരുന്ന സമയത്ത് കറക്റ്റായിട്ട് സ്റ്റഡി ആയിട്ട് നിന്നോളും. ഇല്ലെങ്കിൽ വെയിറ്റ് വരുന്ന സമയത്ത് അത് പരന്നു പോവും. ഇതാകുമ്പോൾ കറക്റ്റ് സ്റ്റഡി ആയിട്ട് നിന്നോളും. പിന്നെ മെയിനായിട്ട് ഇതിൽ വന്നൊരു ചേഞ്ചാണ് സോൾവെൻ്റ് ആണ് ഇതിൽ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തൊരു സംഭവം. സോൾവെൻ്റ് ഇല്ലെങ്കിൽ വണ്ടി നമുക്ക് ഓടില്ല, പ്രോബ്ലം ആവും എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ ഇത് എൻജിനുമായിട്ട് വലിയ കണക്ഷൻസ് ഒന്നും ഇല്ല. നമുക്ക് വെള്ളം ഇല്ലെങ്കിലും വണ്ടി ഓടിക്കോളും, അതിന് പ്രോബ്ലം ഒന്നുമില്ല.
ഇതിൽ നമുക്ക് വെള്ളം ഒഴിക്കുന്നത് പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്കിത് തുറന്നിട്ട് ഒരു കപ്പ് കൂടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. 8 ലിറ്ററിൻ്റെ ടാങ്ക് കപ്പാസിറ്റിയാണ് വരുന്നത്. ഇതൊരു ഫിൽറ്റർ പോലെയാണ് ഇതിൽ ആക്ട് ചെയ്യുക. നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതിലൂടെ വേണം വെള്ളം ഒഴിക്കാൻ. ഇതിൽ എല്ലാ കരടൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ അരിച്ചിട്ട് ഉള്ളിലോട്ട് വെള്ളം പൊക്കോളും. അപ്പോൾ ഇതിലൂടെ വേണം ഒഴിക്കാനായിട്ട്. ഒരു ലോക്കിംഗ് ടൈപ്പ് പോലെ ഉണ്ടാവും. കറക്റ്റായിട്ട് ഇടുന്ന സമയത്ത് ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് സെറ്റ് ആയിക്കോളും. ഉണ്ടാവും ലോക്ക് പോലെ അതിലുണ്ട്. അപ്പോൾ ഇട്ടിട്ട് കറക്റ്റായിട്ടൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അത് ലോക്ക് ആയിക്കോളും. ഇതിലൂടെ വേണം നമുക്ക് വെള്ളം ഒഴിക്കാനായിട്ട്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതിലൂടെ വേണം വെള്ളം ഒഴിക്കാൻ. ഒരു 8 ലിറ്ററിൻ്റെ ടാങ്ക് ആയതുകൊണ്ട് ഒരു 4 ലിറ്റർ ടാങ്കിൽ 4 ലിറ്ററോളം സ്റ്റോർ ആവുന്ന പോലെ എപ്പോഴും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ 4 ലിറ്ററോളം സ്റ്റോർ ചെയ്ത് വെക്കുക എന്ന് പറയുന്നതിന് ഒരു കാരണമുണ്ട്. നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വരുന്ന പ്രഷർ പമ്പ് ഉണ്ടാവും. നമുക്ക് ഇതിൽ സക്ക് ചെയ്യാനൊരു പമ്പ് ഉണ്ടാവും, പ്രഷർ പമ്പ്. അത് നമുക്ക് വെള്ളം സക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് കംപ്ലൈൻ്റ് ഒന്നും വരില്ല, ആ പ്രഷർ പമ്പ് മാത്രം കംപ്ലൈൻ്റ് ആകാനുള്ള ചാൻസ് ഉണ്ട്. 60 കിലോമീറ്ററിന് 1 ലിറ്റർ എന്നുള്ള ലെവലിലാണ് വരിക വെള്ളത്തിൻ്റെ. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എല്ലാവരും സ്റ്റോർ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. പിന്നെ ഡീസൽ ടാങ്കിൻ്റെ അപ്പുറത്ത് നമ്മൾ സോൾവെൻ്റ് ടാങ്ക് ആയതുകൊണ്ട് ഡീസൽ ടാങ്ക് അതിൻ്റെ പൊസിഷൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലോട്ടാണ് മാറ്റിയിരിക്കുന്നത്. പിന്നെ കേബിളിൽ നോക്കുമ്പോൾ നമുക്ക് BS4 വരുന്ന അതേ സീറ്റല്ല, BS6 വരുന്ന സീറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ബ്രേക്ക്, അതേപോലെ ഡാഷ് ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് BS6 ഡാഷ് ബോർഡ് തന്നെയാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ കുറച്ച് ടിപ്സ് കാര്യങ്ങളൊക്കെ നമ്മളൊരു സെപ്പറേറ്റ് ഷോർട്ട് വീഡിയോ ആയിട്ടും ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ടും ചെയ്യുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോസ് ഇനിയും വരും, അതിൽ നോക്കുക. ഇപ്പോൾ ആപ്പയുടെ എക്സ്ട്രാ എക്സുമായിട്ടുള്ള ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റീപ്ലൈ ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ.